ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഫ്രൈഡേ സ്റ്റാർ ഡയറിയുടെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് മംഗളവനാണ്. ഞാൻ കടവന്ത്രയിൽ നിന്ന് മംഗളവനത്തേക്ക് ഒരു സൈക്കിൾ റൈഡ് വന്നതാണ്. മോർണിംഗ് ഇവിടെ നല്ലൊരു കൂളായിട്ടുള്ള അറ്റ്മോസ്ഫിയറാണ് കേട്ടോ. ഒരു കിഡ് റൈഡാണ്. എന്തായാലും നിങ്ങൾ റൈഡ് എൻജോയ് ചെയ്യുക, വീഡിയോ വാച്ച് ചെയ്യുക. ഓക്കെ, ഞാൻ ഇനി പോകുന്ന വഴിയെല്ലാം നമുക്ക് കാണാം. ഇതിപ്പോൾ മംഗളവനത്തിൻ്റെ എൻട്രൻസിലേക്കുള്ള വഴിയാണ്. സത്യം പറഞ്ഞാൽ ഇവിടെ ഇപ്പോൾ വാക്ക് വേയിലുള്ള നടത്തവും സൈക്ലിംഗ് മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ വനത്തിൻ്റെ ഉള്ളിലോട്ടുള്ള എൻട്രിയൊക്കെ ക്ലോസ്ഡാണ്. അങ്ങനെ തിരക്കില്ലാത്ത കൊച്ചിയുടെ യാത്രകളൊക്കെ കണ്ട് നമ്മൾ പതുക്കെ മുന്നോട്ട് പോവുകയാണ്. ഇനി നമ്മൾ പോകുന്നത് അതിമനോഹരമായൊരു വാക്ക് വേയാണ്. ഒരുപാട് വീഡിയോസിൽ എല്ലാവരും കണ്ടിട്ടുള്ളതാണ്. പക്ഷെ ഒരുപാട് ആളുകൾക്ക് അറിയില്ല ഈ സ്ഥലത്തേക്ക് വരാറില്ല ഒരുപാട് ആളുകൾ. പക്ഷേ ഈ സ്ഥലത്ത് വന്നു കഴിഞ്ഞാൽ നല്ലൊരു വ്യൂ ആണ്, നല്ലൊരു ഫീലാണ് അവിടെ. ഇനി നമ്മൾ കാണാൻ പോകുന്നത് കൊച്ചിയിലെ ഏറ്റവും പോഷായിട്ടുള്ള അപ്പാർട്ട്മെൻറ്റുകളുള്ള സ്ഥലമാണ്. വേറൊന്നുമല്ല, ഈ സ്ഥലത്തിൻ്റെ ഇത്ര വിലക്ക് കാരണം ഈ അപ്പാർട്ട്മെൻറ്റുകളിൽ നിന്നുള്ള വ്യൂ അത്രക്കും മനോഹരമാണ്. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് സിറ്റിയിൽ തന്നെ കിഡ് ഒരു വാക്ക് വേയാണ്. ഏറ്റവും നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു വാക്ക് വേയാണ്. ഇത് ഇച്ചിരി കോസ്റ്റ്ലി ഏരിയ ആണ്. അത് തന്നെ നമ്മുടെ അറേബ്യൻ സീയുടെ ഫേസ് ആയിട്ടുള്ള ഒരു ബാക്ക് വാട്ടറാണ്. ഇതിലെ കൂടെയുള്ള വ്യൂ എന്ന് പറഞ്ഞാൽ അടിപൊളി വ്യൂ ആണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതാണ്, ലേക്കാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കൊറോണ വന്നു കഴിഞ്ഞിട്ട് ഒരുപാട് ആളുകൾ സൈക്ലിംഗ് സ്റ്റാർട്ട് ചെയ്തു, എക്സസൈസ് സ്റ്റാർട്ട് ചെയ്തു. വളരെ പോസിറ്റീവായിട്ടുള്ളൊരു വൈബാണ് നമ്മൾ റോഡിലോട്ട് ഇറങ്ങി കാണാൻ പറ്റുന്നത്. ഒരു നല്ല കാര്യമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഇത് ക്യൂൻസ് വേ എന്ന് ശരിക്കും പറയുന്നൊരു സ്ഥലമാണ്. ക്യൂൻസ് വേ എന്ന് പറയും നമ്മൾ പോകുന്ന വഴിക്ക്. ഇപ്പോൾ ഐ ലവ് കൊച്ചി എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ലൈറ്റിംഗ് ബോർഡുകളൊക്കെ നമുക്കിപ്പോൾ കാണാൻ പറ്റും. രാത്രി എന്ന് പറഞ്ഞാൽ ഭയങ്കര രസമാണ് ഇതൊക്കെ. പക്ഷേ കൊറോണയായിട്ടും അങ്ങനെ എല്ലാവരും ഈവനിങ്ങൊക്കെ ഒരുപാട് ആളുകൾ ഇവിടെ എത്താറുണ്ട് കേട്ടോ. ഇത് അതിനോട് ചേർന്നുള്ളൊരു ചർച്ചാണ്, മൗണ്ട് കാർമൽ ചർച്ച്. എൻ്റെ ഫ്രണ്ടിൻ്റെ ഒരു വെഡ്ഡിങ്ങിനാണ് ഞാൻ ഇവിടെ വന്നേക്കുന്നത്. അത് കഴിഞ്ഞ് ഇപ്പോഴാണ് കയറുന്നത് അതിൻ്റെ അകത്തോട്ട്. നല്ല രസമുള്ളൊരു ചർച്ചാണ്. എൻ്റെ വ്യൂ എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. ഇവിടുന്ന് ഫ്രണ്ടിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ കായലാണ്. ഇത് പച്ചാല ഓവർ ബ്രിഡ്ജാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഗിയറുള്ള സൈക്കിള് ചവിട്ടുന്നതിൻ്റെ ഫീല് കിട്ടുന്നത് ഇതുപോലുള്ള കയറ്റമൊക്കെ വരുമ്പോഴാണ്. സുഖമായിട്ട് കയറി പോകുന്നത് കേട്ടോ. നമ്മളോർക്കും സാധാരണ സൈക്കിൾ മേടിച്ചാൽ പോരെ, ഗിയറുള്ള സൈക്കിൾ വേണോ. പക്ഷേ ഈ സ്ഥലത്തൊക്കെ നമ്മൾ സൈക്കിൾ ഒന്തിക്കൊണ്ട് പോകണ ഗതികേട് വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും, ഒരു ബുദ്ധിമുട്ടാണ്. പക്ഷേ എന്നാൽ എക്സസൈസായിട്ട് നമ്മൾ ഇൻട്രസ്റ്റ് ആയിട്ട് എടുക്കുവാണെങ്കിൽ ഗിയറുള്ള സൈക്കിൾ തന്നെ മേടിക്കുക. കുറച്ച് പൈസ പോയാലും വേണ്ടിയില്ല, അത് വർത്താണ്. ഈ സൈക്കിൾ എനിക്ക് ചവിട്ടിയിട്ട് നല്ല ഫീലുണ്ട്. അത്യാവശ്യം ഒരു 25-30 കിലോമീറ്റർ സുഖമായിട്ട് ഒരു സൺഡേ റൈഡൊക്കെ ചെയ്യാനായിട്ട് ഇത് ധാരാളമാണ്. 17 രൂപ താഴെ ഉള്ള നല്ല സൈക്കിളുകളുണ്ട്. സൺഡേ ആയിട്ട് ആളുകൾ കച്ചവടമൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഈ വീട് കണ്ട്, ഈ വീടിൻ്റെ പേരൊരു വെറൈറ്റി പേരാണ്, വൈറസ്. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ഇത് പൊറ്റക്കുഴി റോഡാണെന്ന് തോന്നുന്നു. പൊറ്റക്കുഴി റോഡ് കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ കലൂർക്ക് ഡയറക്ഷൻ, ഇവിടുന്ന് റൈറ്റ് പോകുന്ന കലൂരാണ്. നേരെ പോകുമ്പോൾ കണ്ടോ ഈ ലെഫ്റ്റ് സൈഡിലുള്ളൊരു കട ഉണ്ടോ, ആ കടയാണ് നമ്മുടെ ബുള്ളറ്റിൻ്റെ വീൽ അലൈൻമെൻ്റ് ഒക്കെ ചെയ്യുന്ന മുരളിച്ചേട്ടൻ്റെ കടയാണത്. നിങ്ങൾ ബുള്ളറ്റ് സർവീസ് സെൻറ്ററിൽ ചെന്ന് കഴിഞ്ഞാൽ ഒരുപാട് സമയം എടുക്കും ബുള്ളറ്റിൻ്റെ വീൽ അലൈൻമെൻറ്റ് ചെയ്തിട്ട്. നേരെ ഇവിടെ വന്നാൽ മതി. നേരെ ആ വൈറസിൻ്റെ ലൊക്കേഷനൊക്കെ ഇട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ കട കാണാൻ പറ്റും. ഒരു ചെറിയ കടയാണ്. ഇനി ഞാൻ പോകുന്നത് എൻ്റെ Airbnb ഫ്രണ്ടിൻ്റെ അടുത്തേക്കാണ്. സാദിഖ് ഭായ് എന്നാണ് പുള്ളിയുടെ പേര്, പുള്ളിയുടെ വീടാണ്. എൻ്റെ ഫോറിനേഴ്സ് ഫ്രണ്ട്സൊക്കെ വരുമ്പോൾ ഇവിടെയാണ് സ്റ്റേ ചെയ്യുന്നത്. അങ്ങനെ ഞാൻ പച്ചാളം മാമംഗലം റോഡ് വഴി കയറി മാമംഗലം എത്തി. ഇവിടെ മാമംഗലമാണ് സ്ഥലം. ഈ മാമംഗലത്തുനിന്ന് ഒരു ചെറിയ റോഡുണ്ട് നേരെ, അത് നമ്മൾ നേരെ ചെല്ലുന്ന ഒബ്രോൺ മോളിൻ്റെ അടുത്തായിട്ടാണ്. ശരിക്കും പറഞ്ഞാൽ ആ വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടെമ്പിൾ റോഡാണ്, അഞ്ചുമന ടെമ്പിൾ റോഡാണത്. അഞ്ചുമന ദേവീക്ഷേത്രത്തിൻ്റെ അടുത്തുകൂടി ചെന്നിട്ടാണ് നമുക്ക് ഹൈവേയിലോട്ട് പോകാനായിട്ട്. ഞാൻ എടപ്പള്ളി മെയിൻ റോഡ് എടുത്തില്ല. കാരണം എന്ന് പറഞ്ഞാൽ എനിക്കിവിടെ എൻ്റെ ഒരു ഫ്രണ്ടിനെ വിസിറ്റ് ചെയ്യാനുണ്ട്. എല്ലാം സോഷ്യൽ ഡിസ്റ്റൻസിങ് ആണ്. കണ്ടില്ലേ, ഞാൻ പുറത്ത് നിന്ന് അവരെ കണ്ടു ജസ്റ്റ് ഹൈ പറഞ്ഞ് സംസാരിച്ച് പോന്നു. ഇപ്പോൾ അതാണ് സേഫ്.
നമ്മൾ പുറത്തുകൂടി ട്രാവൽ ചെയ്യുന്നതല്ലേ, അവരെ വെറുതെ ബുദ്ധിമുട്ടിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇതാണ് നമ്മുടെ ചങ്ക് ബ്രോ സുധീൻ്റെ വീട്. അവൻ്റെ അനിയനാണ് രഞ്ജി. രണ്ടും നമ്മുടെ ചങ്ക് ബ്രോസാണ്. ഞാൻ വരച്ച പെയിൻറ്റിങ്ങാണ് അവരുടെ വീട്ടിലിരിക്കുന്നത് കേട്ടോ. നമ്മുടെ പെയിൻറ്റിങ് വേറൊരാളുടെ വീട്ടിൽ ഇങ്ങനെ വെച്ചേക്കുന്നത് കാണുമ്പോൾ എന്തൊരു ഫീലാണെന്നറിയാമോ നമുക്ക്. ഇത് നമ്മുടെ കോസ്മോസ് സ്പോർട്സ് സെൻ്ററാണ്, പാലാരിവട്ടത്തുള്ള. എനിക്ക് സൈക്കിളിൻ്റെ ഗിയർ ഒന്ന് ട്യൂൺ ചെയ്യാനുണ്ട്. അത് ഏതായാലും സൺഡേ ആണ് നമുക്ക് ഇങ്ങോട്ടൊക്കെ വരാൻ പറ്റുന്നത്. അതുകൊണ്ട് ജസ്റ്റ് അതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് പോവാം. ചേട്ടാ, കോസ്മോസ് സൺഡേ അവധിയാണോ? ആണോ? തുറന്നോ? ഓക്കെ. തുറന്നില്ല കേട്ടോ. ഞാൻ സൈക്കിൾ എടുത്തപ്പോൾ തന്നെ പറഞ്ഞിരുന്നല്ലോ, സൈക്കിളിന് എനിക്ക് ഗിയറിനൊരു പ്രോബ്ലം ഉണ്ടായിരുന്നു. ഫസ്റ്റിൽ നിന്ന് സെക്കൻഡിലോട്ട് ആവുന്നില്ല ഫ്രണ്ടിലെ ഗിയർ. അപ്പോൾ ഞാൻ എന്തായാലും ഇന്ന് സൺഡേ കിട്ടിയപ്പോൾ സൺഡേ റൈഡ് അടിച്ചാൽ കോസ്മോസ് വഴി അടിച്ചു. സൺഡേ നിങ്ങൾ എല്ലാ ദിവസവും വർക്കിംഗ് ആണോ? അപ്പോൾ നമ്മൾ സർവീസ് സൺഡേ. ഓക്കെ. ഇതെവിടെ വെക്കണ്ട? ഇതെവിടെ വെക്കണ്ട? എങ്ങോട്ട് കൊണ്ടുപോകണ്ട? സർവീസ് മാത്രമില്ല ആണോ? നമുക്ക് ഈ സൺഡേ റൈഡ് മാത്രമേ ഉള്ളൂ. നമ്മുടെ സർവീസ് ചെയ്യുന്ന ആൾ വരാനായിട്ടൊരു 10 മിനിറ്റ് എടുക്കും. അപ്പോൾ വെയിറ്റിംഗ് ആണ്. അപ്പോൾ അവർ വന്ന് നമ്മുടെ സൈക്കിൾ റെഡിയാക്കിയിട്ട് നമുക്കിപ്പോൾ തന്നെ പോകാൻ പറ്റും. ഇന്നത്തെ റൈഡ് ഒരു കിടു റൈഡായിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഹൈക്കോർട്ട് വഴി നമ്മൾ നമ്മുടെ പ്രസ്റ്റീജിൻ്റെ വാക്ക് വേയിൽ പോയി. വാക്ക് വേ കഴിഞ്ഞിട്ട് ആ സ്ഥലങ്ങൾക്ക് മുമ്പ് നമ്മളൊരു സ്ഥലത്ത് പോയി, മംഗളവനം ഇപ്പോൾ എൻട്രി ഇല്ല, പക്ഷേ അടിപൊളി ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലമാണ്. സിറ്റിയുടെ ഉള്ളിൽ തന്നെയുള്ള ഒരു പക്ഷി സങ്കേതമാണ് ഇത്. ശരിക്കും പറഞ്ഞാൽ അടിപൊളിയാണ്. പിന്നെ ഞങ്ങളുടെ പഴയ ഒരു എയർബിഎൻബി അല്ല, എൻ്റെ ഫ്രണ്ട് കോൺസ്റ്റനൊക്കെ വരുമ്പോൾ താമസിക്കുന്ന എയർബിഎൻബി ഉണ്ട്, അവിടെ പോയി. അത് നമ്മുടെ പാലാരിവട്ടത്താണ്. പാലാരിവട്ടം കഴിഞ്ഞിട്ട് ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയി ഒബ്രോൺ മോളിനടുത്ത്. അത് കഴിഞ്ഞിട്ട് നേരെ കോസ്മോസിൽ റെഡിയായി കഴിഞ്ഞിട്ട് നേരെ നമ്മൾ റിട്ടേൺ ടു കടവന്ത്രയാണ്. സൈക്കിളിൻ്റെ ഗിയർ പുള്ളി ചെക്ക് ചെയ്യുകയാണ്. സൺഡേ അവർക്ക് സർവീസ് ഇല്ല, എന്നെങ്കിൽ കൂടി എനിക്ക് അവർ അത് ചെയ്ത് തന്നിട്ട് നല്ല സർവീസാണ്. ഒരു ലൈറ്റ് നോക്കണം, എന്ന് വെച്ചാൽ നൈറ്റ് റൈഡ് പോകുമ്പോൾ സിറ്റിയിൽ ചവിട്ടുവാണെങ്കിൽ നമുക്കിത് ആവശ്യമാണ്. നമുക്ക് മെയിനായിട്ട് ബാക്കിലെ ലൈറ്റ് മാത്രം മതിയാവും. അപ്പോൾ എന്തായാലും നമ്മുടെ സൈക്കിളിൻ്റെ കംപ്ലൈൻറ്റൊക്കെ ശരിയാക്കി. ചെറിയൊരു ഗിയർ ഷിഫ്റ്റിങ്ങിൻ്റെ പ്രോബ്ലം ആയിരുന്നു, അത് അവർ ട്യൂൺ ചെയ്തു. പിന്നെ കറക്റ്റായിട്ട് ആ ഷിഫ്റ്റിങ്ങിൻ്റെ അവർ പറഞ്ഞു തന്നു കറക്റ്റായിട്ട് എങ്ങനെ ചെയ്യേണ്ടതെന്നുള്ളത്. ഇനി സൈക്കിൾ എടുത്തപ്പോൾ എനിക്ക് അതിൻ്റെ ഇൻഫർമേഷനൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇനി എന്തായാലും നമ്മുടെ റൈഡ് ഏകദേശം തീരാറായി. ഇനി ഡയറക്റ്റ് ഹോമാണ്, കടവന്ത്ര. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നിർത്തുകയാണ്. ചെറിയ മഴയൊക്കെ പെയ്യുന്നുണ്ട് ഇവിടെ. നമ്മുടെ ഇന്നത്തെ റൈഡ് കഴിഞ്ഞു. ഏകദേശം ഒരു 10-25 കിലോമീറ്ററോളം ചവിട്ടിയിട്ടുണ്ട്. ഇന്ന് രാവിലെ ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ട്, വെയിലായി തുടങ്ങി. അപ്പോൾ അടുത്ത റൈഡുമായിട്ട് നമുക്ക് വേറെ ദിവസം വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.